ഹായ് ഓൾ, ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞു ബേബീസുള്ള അമ്മമാരുടെ ഒരു പ്രധാന ഡൗട്ടാണ് ഇക്കിൾ അല്ലെങ്കിൽ ഹിക്കപ്സ്. അപ്പോൾ ഈ കുഞ്ഞു വാവകൾക്ക് ഹിക്കപ്സ് ഉണ്ടാകുമ്പോൾ അവരുടെ ഒരു ഡൗട്ടാണ്, ഇത് കുഞ്ഞിന് എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷനിൽ പ്രശ്നമായതുകൊണ്ടാണോ അല്ലെങ്കിൽ അവർക്ക് ദാഹിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഇക്കിൾ ഉണ്ടാകുന്നത് എന്നൊക്കെ. അപ്പോൾ കുഞ്ഞ് ഇപ്പോൾ ഇക്കിൾ എടുത്തു കഴിഞ്ഞാൽ വീട്ടിലെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ പറയും ചിലപ്പോൾ കുട്ടിക്ക് ദാഹിക്കുന്നുണ്ടാവും, അവർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കും എന്നൊക്കെ പറയും. പക്ഷെ അത് കേട്ട് നിങ്ങൾ ആരും വെള്ളം കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഹിക്കപ്സ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നോർമലാണ്. ഇത് യൂഷ്വലി ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ഞാൻ വളരെ ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. വലിയ ആൾക്കാരുടെ ആണെങ്കിലും ബേബീസിന്റെ ആണെങ്കിലും ചെസ്റ്റും അതുപോലെ തന്നെ സ്റ്റൊമക്കും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന മസിലിനെയാണ് ഡയഫ്രം എന്ന് പറയുന്നത്. ഈ ഡയഫ്രം കോൺട്രാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വികസിക്കുമ്പോഴാണ് ഈ ഇക്കിൾ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ വികസിക്കാൻ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന റീസൺ എന്ന് പറയുന്നത് ഒന്നുകിൽ അവരുടെ വയറ് വീർത്തിരിക്കുമ്പോഴാണ്. ഓക്കെ, അങ്ങനെ വീർത്തിരിക്കുമ്പോൾ ഈ വീർത്തിരിക്കുന്ന വയറ് ഡയഫ്രത്തിന് ചെന്ന് മുട്ടുന്നു, ആ സൗണ്ട് കേൾക്കുന്നു. അപ്പം അങ്ങനെ വയറ് വീർക്കാൻ എന്താണ് റീസൺ എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ അവർ ഫീഡ് ചെയ്തതായിരിക്കും, ഇച്ചിരി അധികം ഫീഡ് ചെയ്ത് അവർ ഒന്നുകിൽ അങ്ങനെ വയറ് വീർത്തതാവാം, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് ഗ്യാസ് കയറിയിട്ടുണ്ടാവും. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് കയറാനായിട്ട് അവർ ഇച്ചിരി ഒച്ചയെടുത്ത് കരഞ്ഞാലോ അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കി കളിച്ചാലോ ഒക്കെ അവരുടെ ഉള്ളിലേക്ക് ഗ്യാസ് കയറും. അങ്ങനെ ഒന്ന് വയറ് വീർത്തിട്ട് അത് ഡയഫ്രത്തിൽ ചെന്ന് മുട്ടുന്നതായിട്ടാണ് ആ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി നോർമലാണ്. ഇപ്പം ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി കുഞ്ഞിനെ നമുക്ക് തോളിലേക്ക് ഇട്ട് അവരുടെ ഗ്യാസ് ഒന്ന് കൊട്ടിക്കളയാം, അല്ലെങ്കിൽ നമ്മുടെ മടിയിലേക്ക് കിടത്തി ഒന്ന് ഗ്യാസ് തട്ടിക്കൊടുത്താൽ ഇത് മാറും. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ കുറച്ച് സെക്കൻഡ്സ് ലാസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു സൗണ്ട് പോവും. അപ്പോൾ അമ്മമാരറിയാൻ ഇത് കംപ്ലീറ്റ്ലി നോർമലാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യം ഒന്നും അതിലില്ല. ഇത് കുഞ്ഞിനെ യാതൊരു ഡിസീസിൻ്റെ അല്ലെങ്കിൽ ഒരു അസുഖത്തിൻ്റെയും സൈൻ അല്ല ഈ ഹിക്കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ കുഞ്ഞുമായിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ എൻജോയ് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.